പുലർച്ചെ 5:30 രാഹുലിന്റെ വീട് വളഞ്ഞായിരുന്നു അറസ്റ്റ്. കോളിംഗ് ബെൽ അടിക്കാതെ കതകിലും ജനാലയിലും തട്ടി. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന വീട്ടുകാർ കണ്ടത് പോലീസ് സംഘത്തെ. ഭയപ്പെട്ടു പോയ കുടുംബം കാര്യമന്വേഷിക്കാൻ തുടങ്ങും മുൻപേ രാഹുലുണ്ടോ എന്ന് പോലീസ് ചോദിച്ചു. എന്തിനാണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകിയില്ല. എനിക്ക് അത്ര ധൈര്യമുണ്ട്. രാഹുലിനെ കൊണ്ടുവന്ന സ്റ്റേഷൻ ഇവിടെ കാണാൻ ചോദിക്കാനുള്ളൊരു ധൈര്യമുണ്ട് എനിക്ക്. എന്തോ ഒരു കൊടും കുറ്റവാളിയോട് കാണിക്കുന്ന രീതിയിലാണ് ഇവരിപ്പോൾ ഇവിടെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. പോലീസ് മുകളിലെ മുറിയുടെ വാതിൽ തട്ടി വിളിച്ചു. മുറി തുറക്കും വരെ SIM സംഘവും കാത്തുനിന്നു. അപ്പോഴും അമ്മ കാരണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വനിതാ പോലീസുകാരി പറഞ്ഞത് ഒന്നും അറിയില്ലെന്നാണ്. കുളിക്കുന്നതിനും വസ്ത്രം മാറുന്നതിനും സമയം അനുവദിച്ചു. ഒടുവിൽ 7 മണിയോടെ രാഹുലിനെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. സമീപവാസിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മുണ്ടപ്പള്ളി സുഭാഷ് അറസ്റ്റ് വിവരം അറിഞ്ഞ് പാഞ്ഞെത്തി. പോലീസ് ജീപ്പിന് മുന്നിൽ കിടന്നു. കോടതിയിലും നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ രാഹുലിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കാൻ കോടതി ഉത്തരവിട്ടു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നെന്നും രാഹുൽ കോടതിയെ അറിയിച്ചതോടെ വീണ്ടും വൈദ്യപരിശോധന നടത്താൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യട്ടെ, ബാക്കി നമുക്ക് നോക്കാം. ഇതുകൊണ്ട് അവസാനിക്കുകയല്ലല്ലോ, നമ്മൾ തുടങ്ങിയിട്ടല്ലേ. മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.